ഏവർക്കും തസ്സൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു മോസ്റ്റ് റെക്കമെൻഡഡ് വീഡിയോ ആണ് ഇടുന്നത്. ഒരു ഹോം മെയ്ഡ് മാജിക് ക്യൂബ്സ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. പ്രിസർവേറ്റീവ് ഒന്നും ഇടാത്ത ഈ മാജിക് ക്യൂബ്സ് ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അതിന് മുമ്പ് പ്ലീസ് സബ്സ്ക്രൈബ്, അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. നമുക്ക് 1/2 കിലോ ബോൺലെസ് ചിക്കൻ വേണം. അതിനുശേഷം കുറച്ച് മസാലപ്പൊടികൾ, കുറച്ച് നല്ല എരിവുള്ള മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഗരം മസാല, മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ വേണം. ഒരു ചെറിയ ക്യാപ്സിക്കവും, ഒരു ചെറിയ ടൊമാറ്റോ, ഒരു സവാളയുടെ പകുതി, കുറച്ച് 4-5 പട്ട, 3-4 ബേ ലീഫ്, ഒന്നും വയണയില, ഇഞ്ചി, ഒരു 2-3 കഷ്ണം, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 10 അല്ലി വെളുത്തുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് തോനെ വേണം. നമ്മൾക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിക്കണം. നമ്മൾക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചിക്കനും നമ്മളുടെ വെജിറ്റബിൾസ്, ക്യാപ്സിക്കം, വെളുത്തുള്ളി, ഇഞ്ചി ഒന്നും നമ്മൾക്ക് അരിയേണ്ട ആവശ്യമില്ല, അതുപോലെ തന്നെ നമ്മൾ ഇടുകയാണ് ചെയ്യുന്നത്. ഒരു അരമുറി തക്കാളി, അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച ബേ ലീഫ്, പട്ട, അരമുറി സവാള. നമ്മൾ സ്പൈസസ് ചേർക്കുകയാണ്. കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, നല്ല എരിവുള്ള മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. നമ്മൾ ഒരുപാട് ഉപ്പ് ചേർക്കുന്നില്ല, നമ്മളിതിന് ആവശ്യമായിട്ടുള്ള മാത്രമേ ഉപ്പ് ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടപ്പ് വെച്ച് അടച്ച് 4 വിസിൽ വരുന്നിടം വരെ നമ്മളിത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. നന്നായിട്ട് കുക്കാവണം, എന്നാലേ നമ്മളുടെ മസാല റെഡിയാവുള്ളൂ. തണുത്തതിന് ശേഷം നമ്മൾക്ക് മിക്സിയിലോട്ട് ജാറിലോട്ട് മാറ്റുന്നതിന് മുമ്പായിട്ട് നമ്മൾക്ക് ആ വയണയിലെല്ലാം ഒന്ന് മാറ്റാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. നല്ല പേസ്റ്റായി രൂപത്തിലെടുക്കുക. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ആ പേസ്റ്റ് അതിനകത്തോട്ട് ഒഴിച്ചിട്ട് നമ്മൾ ഒരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കലക്കിയത് നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി കട്ട പിടിക്കാതെ നന്നായിട്ട് ഇത് കുക്കാവുന്നിടം വരെ നമ്മളിത് വേവിച്ചെടുക്കുക. ഒരു പകുതിയാവും, നമ്മളുടെ ഈ പേസ്റ്റ് പകുതി ആവുന്നിടം വരെ നമ്മൾ കുക്കായതിന് ശേഷം നമ്മൾക്ക് തണുത്തതിന് ശേഷം നമ്മൾക്കൊരു ഐസ് ട്രേയിലോട്ട് മാറ്റാം. നമ്മൾ 4 മണിക്കൂർ ഇത് ഫ്രീസ് ചെയ്യണം, എന്നാലേ നമ്മുടെ ക്യൂബ്സ് നന്നായിട്ട് വരുള്ളൂ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഫോയിൽ പേപ്പർ നന്നായിട്ടൊന്ന് ഫോയിൽ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫ്രീസറിൽ ഇത് വെക്കുന്നത്. അതിനുശേഷം നമ്മൾക്ക് 4 മണിക്കൂർ കഴിയുമ്പോൾ നമ്മളുടെ ക്യൂബ്സ് റെഡിയായി. നമ്മൾക്കത് 2 ആഴ്ചയോളം നമ്മൾക്ക് ഒരു സിബ്ലോ കവറിലിട്ട് ഇത് സൂക്ഷിക്കാം. ഫ്രീസറിൽ തന്നെയാണ് ഇത് നമ്മൾ വെച്ച് സൂക്ഷിക്കേണ്ടത്. നമുക്ക് ഏത് നോൺ വെജ് കറി ഉണ്ടാക്കിയാലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. ഒരു ക്യൂബ്സ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന 6 ക്യൂബ്സിന് റേഷ്യോ ആണ്. നമ്മൾ ആ ചിക്കൻ പീസസും ഇതിനകത്ത് അരച്ചിട്ടുണ്ട്. അതിനാലാണ് നമ്മൾ ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കണമെന്ന് പറയുന്നത്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. താങ്ക് യു.